ഒരു വട്ടം കൂടിയൻ വീടിൻ്റെ അങ്കണം കളിയാൽ നിറയുവാൻ മോഹം, കളിയാൽ നിറയുവാൻ മോഹം. ഒരു വട്ടം കൂടിയൻ കുട്ടിതൻ കളിച്ചിരി ചെവിയിൽ മുഴങ്ങുവാൻ മോഹം, ചെവിയിൽ മുഴങ്ങുവാൻ മോഹം. ഒരിടത്തൊരിടത്ത് ഒരമ്മയുണ്ടായിരുന്നു. തൻ്റെ മക്കളുടെ കുസൃതിയും ചിരിയും നിറഞ്ഞ വീട്ടിൽ ഓടി നടന്ന് തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരമ്മ. എല്ലാ അമ്മമാരെയും പോലെ ഈ അമ്മയും എപ്പോഴും പരാതി പറയുകയുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാമോ? തങ്ങളുടെ കുട്ടിത്തം നിറഞ്ഞ കളികൾക്കിടയിൽ അലങ്കോലമായി പോകുന്ന വീടിനെ പറ്റി. ഒരിക്കലും അടുക്കി പെറുക്കിയാലും അടുക്കി ഒതുക്കി വെച്ചാലും അടങ്ങി ഒതുങ്ങിയിരിക്കാത്ത കളിപ്പാട്ടക്കൂട്ടങ്ങളും കുടിച്ചിട്ട് വെച്ച ഗ്ലാസ്സുകളും എങ്ങോട്ടെന്നില്ലാതെ അലങ്കോലമായി കിടക്കുന്ന ബെഡ്ഷീറ്റുകളും അങ്ങിങ്ങായി കിടക്കുന്ന ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെയും കണ്ട് വിഷമിക്കുന്ന പല അമ്മമാരെയും പോലെയായിരുന്നു ഈ അമ്മ. എന്നാൽ ഈ കുട്ടികൾ വളർന്ന് തങ്ങളെ വിട്ട് പലയിടങ്ങളിൽ ചേക്കേറിയതിനാൽ ജോലിഭാരമില്ലാതെ വൃത്തിയായി വെടിപ്പായി ഇരിക്കുന്ന ആളൊഴിഞ്ഞ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന കോലാഹലങ്ങളോ വൃത്തിയാക്കലുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാഞ്ഞിട്ടും എന്തെന്നില്ലാത്ത വിഷമവും ഏകാന്തതയും ഒക്കെയും അനുഭവിക്കുന്ന അനേകം ആളുകളുണ്ട്. ആ മനസ്സുകളിൽ അറിയാതെ ഉയരുന്ന വിങ്ങലുകൾക്കിടയിൽ ഒരു പക്ഷേ അലങ്കോലമായി കിടക്കുന്ന വീടിൻ്റെ ഹൃദയതാളത്തിൻ്റെ സന്തോഷവും സംതൃപ്തിയും ചാരുതാർത്ഥ്യവും ഇല്ലെങ്കിലും ഒരു വീടാകണമെങ്കിൽ മാതാപിതാക്കളും മക്കളും കൊച്ചുമക്കളും ഒക്കെയുമായി ഓളം തെല്ലുന്ന തല്ലുകൂടുന്ന കുറുമ്പ് കാട്ടുന്ന അലങ്കോലമാകുന്ന ഒരു കുടുംബമല്ലെങ്കിൽ മറ്റുള്ളവരെ അയൽപ്പക്കക്കാരെ കൂട്ടുകാരെ ഒക്കെയും കാണിക്കുവാൻ ഒരു മ്യൂസിയമായി വെക്കുന്ന ഒരു വീടാകുമെങ്കിലും ഭവനമാകുകയില്ല എന്നതാണ് സത്യം. തങ്ങളോടൊപ്പം ഇല്ലാത്ത മക്കളെ ഓർത്ത് വിങ്ങുന്ന പല അമ്മമാരെയും പോലെ ഈ അമ്മയും ഒരുപക്ഷെ പണ്ടത്തെ ആ കളിയും ചിരിയിലേക്കും ഒരു വട്ടം കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് അറിയാതെ ഭാഷിക്കുന്നു. ഒരു വട്ടം കൂടിയൻ വീടിൻ്റെ അങ്കണം കളിയാൽ നിറയുവാൻ മോഹം, കളിയാൽ നിറയുവാൻ മോഹം. ഒരു വട്ടം കൂടിയ കുട്ടിതൻ കളിച്ചിരി ചെവിയിൽ മുഴങ്ങുവാൻ മോഹം, ചെവിയിൽ മുഴങ്ങുവാൻ മോഹം. ഒരു വട്ടം കൂടിയൻ വീടിൻ്റെ അങ്കണം കളിയാൽ നിറയുവാൻ മോഹം, കളിയാൽ നിറയുവാൻ മോഹം. ഒരു വട്ടം കൂടിയൻ കുട്ടിതൻ കളിച്ചിരി ചെവിയിൽ മുഴങ്ങുവാൻ